അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ കർക്കിടകം സ്പെഷ്യൽ ഔഷധ താളി. നമ്മുടെ മുടിയും സ്കാൽപ്പൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാനും മുടി വളരാനും സഹായിക്കുന്നതാണ്. കെമിക്കൽ ഷാമ്പുവിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു നാച്ചുറൽ ഷാമ്പു ആണ് ഇത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് കർക്കിടക സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഔഷധ താളിയാണ് കേട്ടോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഔഷധ താളിയുടെ പ്രത്യേകത എന്താന്ന് വെച്ചാല് നമുക്ക് മുടി നന്നായിട്ട് വളരാൻ സഹായിക്കുന്നതാണ്, നമ്മുടെ സ്കാൽപ്പൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ സഹായിക്കുന്ന ഒരു ഔഷധ താളിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ എപ്പോഴും താളിയുടെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ചിലർക്കൊക്കെ കംപ്ലൈന്റ് ഉണ്ട്, നമ്മളിങ്ങനെ നാച്ചുറൽ താളിയൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ മുടിയിലുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഓയിൽ അത് റിമൂവ് ചെയ്യുന്നില്ല എന്നുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് കെമിക്കൽ ഷാമ്പു ഉപയോഗിക്കുന്നതെന്നാണ് കേട്ടോ എല്ലാവരും പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു പരിധി വരെ നമ്മുടെ മുടിയിൽ നിന്ന് കെമിക്കൽ ഷാമ്പുവിന്റെ ഉപയോഗം കുറച്ചാൽ തന്നെ നമ്മുടെ മുടിയുടെ ഒരു പീഡപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഞാൻ ഇന്ന് കാണിച്ചിരുന്ന താളി, ഞാൻ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടാണ് നിങ്ങൾ തയ്യാറാക്കുന്നതെങ്കിൽ നമ്മുടെ മുടിയുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഓയിൽ റിമൂവ് ചെയ്യാനായിട്ട് ഇത് നന്നായിട്ട് സഹായിക്കും കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല വെയിലുണ്ട്, എന്റെ ഫേസ് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോന്ന് എനിക്കറിയില്ല. നല്ല മഴയായിരുന്നു കേട്ടോ, കാറ്റും മഴയായിരുന്നു, ഇപ്പൊ എന്തോ പെട്ടെന്ന് മാറി നല്ല വെയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് ഉപയോഗിക്കുന്ന താളി ഏതാന്നുള്ളത് ഞാൻ ആദ്യം കാണിച്ചുതരാം. അപ്പൊ നമ്മുടെ ചാനലിന് മുമ്പ് കാണുന്നവർക്ക് അറിയാം, നമ്മള് ചാനലിൽ എനിക്ക് തോന്നുന്നു ഒരുവിധം ഒരുപാട് വീഡിയോ ഞാൻ ഈ ഒരു താളിയെ കുറിച്ച് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. അപ്പൊ നമ്മൾ ഇന്ന് എടുക്കുന്ന താളി വട്ടക്കുറുന്തോട്ടിയുടെ താളിയാണ് കേട്ടോ. ഞാൻ കാണിച്ചുതരാം, കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചുതരാം. അപ്പൊ ഇതാണ് കേട്ടോ വട്ടക്കുറുന്തോട്ടിയുടെ താളി. താളിയല്ല കേട്ടോ ഇത്, വട്ടക്കുറുന്തോട്ടിയാണ് ഇത്. രണ്ടിതിന്റെ ഇല ഇങ്ങനെ വട്ടത്തിലാണ് ഇട്ടുണ്ടാവുക. നമ്മുടെ സാധാരണ പിന്നെ കുറുന്തോട്ടി എന്ന് പറയുന്നത് അതിന്റെ ഇല നീളത്തിലുള്ള ഇലയല്ല അതിന്റെ ഉണ്ടാവുക. ഇതിന്റെ ഇല നിങ്ങൾ നോക്കുകയാണെങ്കിൽ വട്ടത്തിലായിരിക്കും കേട്ടോ ഇതിന്റെ ഇല ഉണ്ടാവുക. അപ്പൊ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ പറമ്പിലൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. ഈ സമയത്ത് അത്യാവശ്യം നന്നായിട്ട് ഉണ്ടാവുന്ന ഒരു സമയമാണ്. നമുക്ക് താളിയിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു താളിയാണ് കേട്ടോ, നമ്മുടെ മുടി വളരാനും നമ്മുടെ പിന്നെ മുടിയിലുണ്ടാകുന്ന ഓയിലും അഴുക്കൊക്കെ റിമൂവ് ചെയ്യാനൊക്കെ നന്നായിട്ട് സഹായിക്കുന്ന താളിയാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കെമിക്കൽ ഷാമ്പുവിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു നാച്ചുറൽ ഷാമ്പു എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ വട്ടക്കുറുന്തോട്ടിനെ പറയാം കേട്ടോ. പിന്നെ ഞാൻ ഈ വട്ടക്കുറുന്തോട്ടി ചെയ്യുന്ന സമയത്ത് എല്ലാവരും ചോദിക്കുന്നതാണ് നമുക്ക് നമ്മുടെ സാധാരണ കുറുന്തോട്ടി ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളത്. സാധാരണ കുറുന്തോട്ടി നമുക്ക് എന്തൊക്കെയോ മരുന്നിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ താളിക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് വട്ടക്കുറുന്തോട്ടിയാണ് കേട്ടോ. അപ്പൊ ഞാനിത് ആദ്യം പറിച്ചെടുക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ഇതുവരെ പിന്നെ വട്ടക്കുറുന്തോട്ടി ഉപയോഗിക്കാത്തവരാണെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ പകുതി മുക്കാൽ പേരും വട്ടക്കുറുന്തോട്ടി ഇപ്പൊ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും ബെസ്റ്റ് ആണ് കേട്ടോ, നിങ്ങൾ ഒരു തവണ ഉപയോഗിച്ച് നോക്കുക, എന്നാലല്ലേ നമുക്ക് അതിനെ കുറിച്ച് അറിയാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ ഇതിന്റെ തണ്ടടക്കം നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ മിക്സിയിലിട്ടൊക്കെ അരച്ചെടുക്കുന്ന സമയത്ത് തണ്ടൊക്കെ ഉപയോഗിക്കൽ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ കല്ലിലൊക്കെ അരച്ചെടുക്കുന്ന സമയത്ത് പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ തണ്ടടക്കം ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ ഞാനിതാ കുറച്ച് ആവശ്യത്തിനുള്ള വട്ടക്കുറുന്തോട്ടി ഞാൻ പറിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാടൊന്നും ആവശ്യമില്ല, നമുക്ക് ഒറ്റ യൂസിന് ഇത്ര മതിയാവും. ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് അത് വ്യക്തമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ നോക്കുക കേട്ടോ, നിങ്ങളുടെ പറമ്പിലൊക്കെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്നുള്ളത് നോക്കുക. അങ്ങനെ മുടിക്ക് ചേരായി വരും, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. താളിയല്ല, അപ്പൊ എല്ലാവർക്കും മുടിക്ക് ചേരുന്നത് തന്നെയായിരിക്കും. അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവുന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയമില്ല. പിന്നെ വട്ടക്കുറുന്തോട്ടിയുടെ കൂടെ ഞാൻ ഉപയോഗിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഇതാണ്ടോ പേരയിലയാണ് കേട്ടോ. അപ്പൊ പേരയില പറക്കണമെങ്കിൽ കുറച്ച് മുകളിലേക്ക് പോകണം മരത്തു നിന്ന് പറക്കണമെങ്കിൽ. അപ്പൊ എനിക്കിവിടെ എളുപ്പത്തിന് ഇവിടെ കിട്ടിയോണ്ട് ഞാൻ ഇവിടെ നിന്ന് തന്നെ പറക്കുകയാണ്. അപ്പൊ അത്യാവശ്യം തളിരിയില കിട്ടുമെങ്കിൽ നിങ്ങൾ പേരയില എടുക്കുക. പേരയില ഞാൻ ഈ ഒരു താളിയിൽ ചേർക്കാൻ കാരണം എന്താന്ന് വെച്ചാൽ നമുക്ക് മുടി വളരാൻ നല്ലതാണ്, അത് മാത്രമല്ല നമ്മുടെ മുടിയിലെ ഓയിലൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന കേട്ടോ പേരയില. നമ്മളെപ്പോഴും മുടി വളരാന്ന് പറഞ്ഞിട്ടാണ് പേരയില ഉപയോഗിക്കുക. പിന്നെ നിങ്ങൾ താളിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഇതുപോലെ നിങ്ങൾ പേരയില ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മുടി നന്നായിട്ട് ക്ലീൻ ആവാനായിട്ട് പേരയില നന്നായിട്ട് സഹായിക്കും കേട്ടോ. പേരയില ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി കേട്ടോ. ഞാനിതാ ഒരു അഞ്ചാറ് ഇല ഞാനിവിടെ പറിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ വട്ടക്കുറുന്തോട്ടി പറിച്ചു, പേരയില പറിച്ചു, അടുത്ത എന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മുടെ താളിയിലെ അടുത്ത ഇൻഗ്രീഡിയന്റ് ഇതാണ് കേട്ടോ, കീഴാർനെല്ലിയാണ്. ഇതേണ്ടോ, നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വട്ടക്കുറുന്തോട്ടിയൊക്കെ പോലെ തന്നെ ഒരുപാട് മെഡിസിനൽ വാല്യൂസ് ഒക്കെ ഉള്ളതാണ് കേട്ടോ. നമുക്ക് എണ്ണയൊക്കെ തയ്യാറാക്കാനായിട്ട് നമ്മൾ കീഴാർനെല്ലിയൊക്കെ ഉപയോഗിക്കലുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഹെയർ പാക്കിലൊക്കെ നിങ്ങൾ കീഴാർനെല്ലി ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ കീഴാർനെല്ലി എനിക്കിവിടെ ഒരുപാടൊന്നുമില്ല, ഒരു രണ്ട് മൂന്ന് തണ്ടുണ്ട്, നമുക്ക് അത് തന്നെ മതി കേട്ടോ. അങ്ങനെ ഒരുപാടൊന്നും നമുക്ക് ആവശ്യമില്ല. ഇതേണ്ടോ,
അപ്പൊ നിങ്ങൾ നോക്കുക, പറമ്പിലൊക്കെ ഇങ്ങനെ ഉണ്ടാവും. എനിക്ക് പറമ്പിലേക്കൊക്കെ ഇറങ്ങുകയാണെങ്കിൽ അത്യാവശ്യം കീടാർനെല്ലി കിട്ടും, പക്ഷെ മഴ ആയതുകൊണ്ട് ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ നോക്കുക പറമ്പിലൊക്കെ ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ കീടാർനെല്ലി ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഉപയോഗിക്കുക. അപ്പോൾ കീടാർനെല്ലി ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു രണ്ട് മൂന്ന് തണ്ടൊക്കെ നമുക്ക് മതിയാവും. ഒരുപാട് അളവിലൊന്നും നമുക്ക് ആവശ്യമില്ല. നമ്മുടെ സ്കാൽപ്പൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാനായിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. മുടിക്കായ അങ്ങനത്തെ പ്രശ്നമൊക്കെ ഇല്ലേ, അതൊക്കെ വരാതിരിക്കാനായിട്ട് കീടാർനെല്ലി നന്നായിട്ട് സഹായിക്കും കേട്ടോ. മുടിക്കായ മാത്രമല്ല, നമ്മുടെ സ്കാൽപ്പിൽ മുടിയിലൊക്കെ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വരാതിരിക്കാനായിട്ട് കീടാർനെല്ലി നന്നായിട്ട് സഹായിക്കുന്നതാണ്. അപ്പം നിങ്ങൾ നോക്കുക നിങ്ങളുടെ അടുത്ത് കീടാർനെല്ലി ഉണ്ടോ നോക്കുക. ഉണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് തണ്ട് ഇതുപോലെ നിങ്ങൾ എടുക്കുക കേട്ടോ. കീടാർനെല്ലി കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതോ ഞാനിപ്പോൾ ക്യാമറയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്, നിങ്ങളൊന്ന് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് നോക്കി വെക്കുക കേട്ടോ. പിന്നെ കീടാർനെല്ലി ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് റെഡാണ് കേട്ടോ. കീടാർനെല്ലി നമുക്ക് രണ്ട് തരത്തിലുണ്ട്. പിന്നെ ഒരു ഒന്ന് വെള്ള വെള്ള എന്ന് പറയുമ്പോൾ നമ്മുടെ ഇളം പച്ചയില്ലേ, അങ്ങനത്തെ ഇളം പച്ച വരുന്ന തണ്ടും ഉണ്ട്, ഇതേപോലെ റെഡ് തണ്ട് വരുന്നതും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് രണ്ടിൽ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇപ്പോൾ എൻ്റെ അടുത്ത് ഉള്ളത് റെഡാണ്, റെഡാണെങ്കിൽ റെഡ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ വെള്ളയാണെങ്കിൽ വെള്ള ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് അടുത്ത വേണ്ടത് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില ഞാൻ അങ്ങോട്ട് പോയി പറിച്ചിട്ട് തരാം, നിങ്ങളിവിടെ നിന്നാൽ മതി. കറിവേപ്പില നമ്മൾ എല്ലാ താളിയിലും നമ്മൾ ഉപയോഗിക്കുന്നതല്ലേ. അപ്പൊ നമ്മൾ എന്തായാലും കറിവേപ്പില നിങ്ങൾ ഏത് താളി ആയിക്കോട്ടെ നിങ്ങൾ അതിനകത്ത് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഞാൻ പറിച്ചിട്ട് വരാം. അപ്പൊ ഞാനിതാ രണ്ട് തണ്ട അളവിൽ കറിവേപ്പില പറിച്ചിട്ടുണ്ട് കേട്ടോ. അത്ര മതി. ഇനി നമുക്ക് ഒരു ഇൻഗ്രീഡിയന്റും കൂടി നമ്മുടെ താളിയിൽ ചേർക്കാനുണ്ട്. അത് എന്താന്നുള്ളത് ഞാൻ കാണിച്ചുതരാട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ താളി ഞാൻ പറഞ്ഞല്ലോ, വട്ടക്കുറുന്തോട്ടിയാണ് നമ്മളിപ്പോൾ താളിയായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വട്ടക്കുറുന്തോട്ടി ഇല്ല എന്ന് കരുതിയിട്ട് നമ്മുടെ ഇന്നത്തെ താളി ചെയ്യാൻ പറ്റില്ല എന്നില്ല കേട്ടോ. വട്ടക്കുറുന്തോട്ടി ഇല്ലെങ്കിൽ നമ്മുടെ സാധാരണ താളി ഉണ്ടല്ലോ, ഇപ്പോൾ ഇതാ ചെമ്പരത്തി ഉണ്ട്, ചെമ്പരത്തി വേണമെങ്കിൽ നിങ്ങൾക്ക് ചെമ്പരത്തി താളി ഉപയോഗിക്കാം, അല്ലെങ്കിൽ പാടത്താളി ഉപയോഗിക്കാം. അങ്ങനെ ഏതാണ് താളി നിങ്ങളുടെ കയ്യിലുള്ളത് ഉപയോഗിക്കാം. പിന്നെ ഞാൻ പറഞ്ഞത് വട്ടക്കുറുന്തോട്ടി ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ നോക്കുക വട്ടക്കുറുന്തോട്ടി ഉണ്ടോ നോക്കുക, ഇല്ലാത്തവർ സാധാരണ നമ്മുടെ താളി ചെമ്പരത്തിപ്പൂവും ചെമ്പരത്തിയില വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളിപ്പോൾ ചേർത്തുന്ന ഇൻഗ്രീഡിയൻസ് നിങ്ങൾ ചേർത്തിയാൽ മതി. അപ്പോൾ നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ഇതാണ് കേട്ടോ, കയ്യൂന്നിയാണ്. നമ്മുടെ ബ്രിങ്കരാജ് ഇല്ലേ, അതാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് നമുക്ക് പിന്നെ മുമ്പത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞത് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള താളി എന്ന് പറയുന്നത് നമ്മുടെ കയ്യൂന്നി ഉപയോഗിക്കുന്ന താളികളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ താളിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ കയ്യൂന്നി ഫ്രഷ് ആയിട്ടുണ്ടെങ്കിൽ അത് ചേർക്കുന്ന ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മുടെ മുടിക്ക് നല്ല രീതിയിൽ കറുപ്പ് നിറം നൽകാനായിട്ട് കയ്യൂന്നി നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല നമ്മുടെ മുടി വളരാനും ഇത് നന്നായിട്ട് സഹായിക്കട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ എണ്ണ കാച്ചുന്ന സമയത്ത് ഞാൻ ഈ കയ്യൂന്നി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഹെയർ പാക്ക് തയ്യാറാക്കുന്ന സമയത്ത്, പിന്നെ എണ്ണ തയ്യാറാക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ താളിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് കയ്യൂന്നി ചേർക്കുന്നത് ഏറ്റവും ബെസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ഇവിടെ കുറച്ച് കയ്യൂന്നേ ഉള്ളൂ. ഇനി കുറച്ചുകൂടി കിട്ടണമെങ്കിൽ എനിക്ക് കുറച്ചും കൂടി മേലേക്ക് കയറിക്കോണം. ഞാനത് പറിച്ച് വന്നിട്ട് കാണിച്ചുതരാം. അപ്പം ഞാനിതാ അത്യാവശ്യം കയ്യൂന്നി പറിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരുപാടൊന്നും ആവശ്യമില്ല. ഇപ്പം എൻ്റെ അടുത്ത് ഉള്ളത് കാരണം ഞാൻ ഇത്ര അളവിൽ എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതിലും കുറവാണെങ്കിൽ അതിനനുസരിച്ച് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ ഔഷധത്താളി തയ്യാറാക്കാൻ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ വേണ്ടത്. പിന്നെ ഇതിൻ്റെയൊക്കെ പൗഡർ ചേർക്കാൻ പറ്റുമെന്ന് ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും. എനിക്കറിയാം പുറമെയൊക്കെ താമസിക്കുന്നവർക്ക് ഇതൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. പൗഡർ ചേർക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ മഴക്കാലത്ത് നമ്മൾ അങ്ങനെ പൗഡർ ഉപയോഗിച്ചിട്ടുള്ള പിന്നെ എന്താ പറയുക ഇൻഗ്രീഡിയൻസ് കൂടുതലായിട്ട് ചേർക്കുന്ന അത്ര നല്ലതല്ല കേട്ടോ. നമ്മുടെ സ്കാൽപ്പിൽ അതിൻ്റെ പൊടിയൊക്കെ വന്ന് കഴിഞ്ഞാൽ ഇൻഫെക്ഷനൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ പരമാവധി നമ്മളങ്ങനെ പൗഡറായിട്ടുള്ള സംഭവങ്ങൾ ഒഴിവാക്കുക, ഫ്രഷ് ആയിട്ടുള്ള സംഭവങ്ങൾ തന്നെ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിനി വേഗം പോയിട്ട് നമ്മുടെ ഇന്നത്തെ ഔഷധത്താളി തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് താളി തയ്യാറാക്കാൻ നമ്മൾ പറിച്ചുകൊണ്ട് വന്നിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വട്ടക്കുറുന്തോട്ടിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് വട്ടക്കുറുന്തോട്ടി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും താളിയാണ് കയ്യിലുള്ളതെങ്കിൽ അത് ഉപയോഗിക്കാം. വട്ടക്കുറുന്തോട്ടി ഉണ്ടെങ്കിൽ വട്ടക്കുറുന്തോട്ടി തന്നെ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇല എടുത്തിട്ടാണ് ഇതിനകത്തേക്ക് ഇടുന്നത്. ചെറിയ തണ്ടൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ നിങ്ങൾ കല്ലിലൊക്കെയാണ് അരയ്ക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ തണ്ടടക്കം നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ മിക്സിയിലിട്ട് അരയ്ക്കുന്ന കാരണമാണ് ഞാൻ വലിയ തണ്ടൊക്കെ ഒഴിവാക്കുന്നത്. പിന്നെ ഏറ്റവും നല്ലത് നമ്മൾ താളിയൊക്കെ തയ്യാറാക്കുന്നത് നമ്മൾ കല്ലിലൊക്കെ ഇട്ട് അരച്ച് താളി തയ്യാറാക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് കെമിക്കൽ ഷാമ്പൂവിന് പകരമായിട്ട് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു നാച്ചുറൽ ഷാമ്പൂ ആണ് കേട്ടോ വട്ടക്കുറുന്തോട്ടി. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിത് എല്ലാം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തത് പേരയിലയാണ്. പേരയില ഞാൻ പറഞ്ഞ പോലെ ഞാനൊരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിൽ മതിയിട്ട് അപ്പോൾ പേരയില നമുക്ക് ഇതിനകത്തേക്ക് പിച്ചി ഇട്ട് കൊടുക്കാം. ഇനി അടുത്തത് കീഴാർനെല്ലിയാണ്. കീഴാർനെല്ലി നമുക്ക് അങ്ങനെ വേറെ ഒന്നും കളയാനൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു തണ്ടടക്കം തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം എടുക്കുമ്പോൾ നിങ്ങൾ കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കണം കേട്ടോ. കീഴാർനെല്ലിയൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ നിലത്തുനിന്ന് അങ്ങനെ പറിച്ചെടുക്കുന്നില്ല. അപ്പോൾ എന്തായാലും അതിനകത്ത് ചെളിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് നിങ്ങൾ എടുക്കുക.
അടുത്തത് കറിവേപ്പില. കറിവേപ്പില നമുക്ക് ഇല മാത്രമായിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തത് കയ്യൂന്നിയാണ്. കയ്യൂന്നി പിന്നെ നമുക്ക് ആ തണ്ടടക്കം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് അരയ്ക്കാൻ എളുപ്പത്തിന് ഒന്ന് പിച്ചിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ഔഷധത്താളി തയ്യാറാക്കാൻ വേണ്ടത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കഞ്ഞിവെള്ളം ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ വെള്ളം ഉപയോഗിച്ചാലും മതി. അപ്പോൾ ഒരുപാട് വെള്ളം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളിതൊരു പാക്കായിട്ട് ഉപയോഗിക്കേണ്ടത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ലൂസായിട്ട് വേണ്ട, കുറച്ച് തിക്കായിട്ട് ഉപയോഗിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് പാക്ക് എത്രമാത്രം വേണോ അതിനനുസരിച്ച് നിങ്ങൾ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാനിതാ ഇത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു തുണി ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ട് അരിച്ചെടുക്കണം. ഒരിക്കലും നിങ്ങൾ അരിക്കാതെ പാക്ക് ഉപയോഗിക്കരുത്. താളി ആയിക്കോട്ടെ, ഹെയർ പാക്ക് ആയിക്കോട്ടെ, ഏതാണെങ്കിലും നിങ്ങൾ അരിച്ചിട്ട് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഞാനിതാ ഇത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഔഷധ താളി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സ്കാൽപ്പിലും മുടിയിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കാം. അപ്പൊ നമ്മുടെ പാക്ക് നമ്മൾ മുടിയിൽ തേക്കുന്നതിന് മുമ്പായിട്ട് മുടിയിലേക്ക് കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പൊ നിങ്ങൾ ഏത് ഓയിലാണോ മുടിയിൽ തേക്കുന്നത് അത് കുറച്ച് നിങ്ങൾ എടുക്കുക. ഇന്ന് നമ്മൾ ഡീപ്പ് ഓയിലിംഗ് ചെയ്യേണ്ട ആവശ്യമില്ല, എങ്കിലും നമ്മൾ സ്കാൽപ്പിലും മുടിയിലൊക്കെ അത്യാവശ്യം ഓയിൽ നമ്മൾ തേച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു സമയത്ത് മഴക്കാലത്ത് അല്ലെങ്കിൽ കർക്കിടക മാസത്തിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഓയിൽ ഒന്ന് ചൂടാക്കിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഹോട്ട് ഓയിൽ ഇഷ്ടമാണെങ്കിൽ നിങ്ങളെ മുടിക്ക് ചേരുമെങ്കിൽ ഓയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ഹെയർ ഗ്രോത്തിനും ഏറ്റവും നല്ലതാണ്. ഞാൻ ചൂടാക്കുന്നത് കാണിക്കുന്നില്ല, നിങ്ങൾക്ക് ഡബിൾ ബോയിലിംഗ് വഴി ചൂടാക്കാം കേട്ടോ. നമ്മൾ കാച്ചിയ എണ്ണ ഡയറക്റ്റ് ആയിട്ട് ഒരിക്കലും തീയിൽ വെച്ചിട്ട് പിന്നെ ചൂടാക്കാൻ പാടില്ല. ഇപ്പോൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡൊക്കെ നിങ്ങൾക്ക് അറിയില്ല, ആ രീതിയിൽ ചൂടാക്കാം അല്ലെങ്കിൽ നമ്മുടെ അടുപ്പിൻ്റെ സൈഡിലൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂടാക്കാം. അപ്പോൾ ഞാൻ ചൂടാക്കിയിട്ട് വരട്ടെ കേട്ടോ. അപ്പം ഞാനിതാ ഓയിൽ കുറച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഒരുപാട് ചൂടോടുകൂടി നമ്മുടെ സ്കാൽപ്പിലേക്ക് തേക്കരുത്. നമ്മുടെ പിന്നെ സ്കാൽപ്പിലേക്ക് പറ്റുന്ന ഒരു ചൂടില്ലേ, ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്കിത് പിന്നെ സ്കാൽപ്പിൽ തേച്ച് കൊടുക്കാം. അപ്പം നമുക്കിത് തേക്കാം കേട്ടോ. അപ്പോൾ തേക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ ഡീപ്പ് ഓയിലിംഗ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അത്യാവശ്യം കുറച്ച് സ്കാൽപ്പിലും കുറച്ച് തേച്ച് കൊടുക്കാം. മുടിയിലും മുടിയുടെ അറ്റത്തൊക്കെ നിങ്ങൾ തേച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഡെയിലി മുടിയിൽ ഓയിൽ തേക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ പിന്നെ നമ്മുടെ മുടിയിൽ ഒരുപാട് ഓയിൽ ഏത് സമയം, നമ്മളിപ്പോൾ മുടി കഴുകി കഴിഞ്ഞിട്ട് നമ്മുടെ മുടിയിൽ ഒരുപാട് ഓയിലാവുന്ന അത്ര നല്ലതല്ല. അപ്പം നമ്മൾ പിന്നെ താളിയൊക്കെ ഉപയോഗിക്കുമ്പോൾ താളി ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടിയിൽ നിന്ന് ഓയിൽ കളയാൻ പറ്റുന്നത്ര ഓയിൽ ഒരു ഓയിൽ ഉണ്ടല്ലോ, അത് നമുക്ക് അറിയാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ തേച്ച് കൊടുക്കുക. മുടിയുടെ അറ്റത്തൊക്കെ തേച്ച് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ സ്പ്ലിറ്റൻസ് വരാൻ ചാൻസ് കൂടുതലാണ്. മെയിനായിട്ട് നമ്മുടെ മുടിയുടെ ഉള്ളു പോകുന്നതിന് കാരണം സ്പ്ലിറ്റൻസ് ആട്ടോ. മുടി സ്പ്ലിറ്റ് ആയിക്കഴിഞ്ഞാൽ മുടി അത് മുകളിലേക്ക് കയറിയിട്ട് നമ്മുടെ മുടി പൊട്ടിപ്പോവും. അപ്പോൾ പിന്നെ ചിലർ പറയുന്ന കേട്ടിട്ടുണ്ട് മുടി കൊഴിച്ചിൽ അങ്ങനെ സ്കാൽപ്പിൽ നിന്ന് വല്ലാണ്ട് മുടി പോകുന്നില്ല. സ്കാൽപ്പിൽ മുടിയുണ്ട്, പക്ഷെ താഴത്തേക്ക് വരുമ്പോൾ ഉള്ളില്ല എന്നുള്ളത്. അതിന് മെയിൻ ആയിട്ടുള്ള കാരണം മുടി പൊട്ടിപ്പോകുന്നതും സ്പ്ലിറ്റൻസ് തന്നെയാണ് കേട്ടോ. അപ്പൊ അത്യാവശ്യം ഓയിൽ നിങ്ങൾ മുടിയുടെ അറ്റത്തൊക്കെ തേച്ച് കൊടുക്കുക. ഞാനിതാ ഞാൻ എടുത്ത ഓയിൽ കംപ്ലീറ്റ് ആയിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അത്യാവശ്യം ഓയിൽ തേച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നമ്മളിന്ന് വട്ടക്കുറുന്തോട്ടിയുടെ താളിയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മുടെ പിന്നെ മുടിയിലുള്ള ഓയിൽ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കൂട്ടോ. അപ്പോൾ അത്യാവശ്യം ഓയിൽ നിങ്ങൾക്ക് തേച്ച് കൊടുക്കാം. പിന്നെ കഴിഞ്ഞ ദിവസം ആരോ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ സ്കാൽപ്പിൽ നഖം തട്ടുമ്പോൾ ഇങ്ങനെ പൊടി പോലെ വരുന്നു എന്നുള്ളത്. അത് നമ്മുടെ സ്കാൽപ്പ് ഒരുപാട് ഡ്രൈ ആവുന്നതുകൊണ്ടാണ്. താരനല്ല അത്, നമ്മുടെ സ്കാൽപ്പ് ഡ്രൈ ആയിട്ട് ഇങ്ങനെ പൊളിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്കാൽപ്പ് നന്നായിട്ട് മോയ്സ്ചർ ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളിപ്പോൾ ഡെയിലി കെമിക്കൽ ഷാമ്പു ഉപയോഗിക്കുക, ഡെയിലി ഒരുപാട് ഡ്രൈ ആവുന്ന പാക്ക് ഉപയോഗിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുക. സ്കാൽപ്പ് എപ്പോഴും നിങ്ങൾ മോയ്സ്ചറായിട്ട് വെക്കുക. പിന്നെ നിങ്ങൾ വെള്ളം കുടിക്കുക കേട്ടോ. വെള്ളം കുടിയൊക്കെ കുറയുമ്പോൾ നമ്മുടെ സ്കിന്ന് തന്നെ നമുക്കിങ്ങനെ നഖമൊക്കെ തട്ടുമ്പോൾ ഇങ്ങനെ വെള്ളപ്പൊടി പോലെ വരില്ല, അതേപോലെ തന്നെയാണ് നമ്മുടെ സ്കാൽപ്പിൽ. അപ്പോൾ വെള്ളം കുടിയൊക്കെ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പോൾ നമ്മൾ നന്നായിട്ട് ഓയിൽ തേച്ചിട്ടുണ്ട്. എൻ്റെ മുടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ അത്യാവശ്യം ഓയിൽ തേച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് മസാജ് കൊടുക്കാം. എന്തായാലും അത്യാവശ്യം ഓയിൽ തേച്ചല്ലോ. അപ്പോൾ കുറച്ചൊരൊന്ന് മസാജ് ചെയ്ത് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ നേരമൊക്കെ നിങ്ങൾക്ക് അതുപോലെ ഓയിൽ നമ്മൾ മുടിയിൽ പിടിക്കാൻ ഒരു സമയം കൊടുക്കണമെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് സമയം കൊടുക്കുക. ഞാൻ പിന്നെ ഓയിൽ അങ്ങനെ വെക്കുന്നില്ല കേട്ടോ. എനിക്കിപ്പോൾ വീഡിയോ കംപ്ലീറ്റ് ചെയ്യേണ്ടതുകൊണ്ട് ഞാൻ ഓയിൽ തേച്ച് ജസ്റ്റ് ഒന്ന് മസാജ് കൊടുത്തിട്ട് നമ്മുടെ പാക്ക് തേക്കാൻ പോവുകയാണ്. നമുക്ക് നമ്മുടെ ഔഷധ താളി പിന്നെ തേച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇത് മുടി കഴുകാൻ വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ പിന്നെ പാക്കായിട്ട് ഉപയോഗിക്കുന്നതിൽ ആ രീതിയിൽ ഉപയോഗിക്കാം. പിന്നെ കുറച്ചുകൂടി ഞാൻ പറയാം, പാക്കായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. നമ്മളിപ്പോൾ ചേർത്തിലെ ഇൻഗ്രീഡിയൻസ് എല്ലാം നിങ്ങൾക്കറിയാം.
നമ്മുടെ സ്കാൽപ്പ് മുടിയൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടി സഹായിക്കുന്ന നല്ല ഔഷധ ഗുണമുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പിന്നെ പാക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാക്കായിട്ട് ഉപയോഗിക്കാം. പിന്നെ എടുത്ത് ഞാൻ പറയാം, അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. വട്ടക്കുറുന്തോട്ടി എന്നൊക്കെ പറയുന്ന അത്യാവശ്യം നല്ല തണുപ്പുള്ളതാണ്. കയ്യൂനി, പിന്നെ കീഴാർനെല്ലി, ഇതൊക്കെ നമ്മുടെ പിന്നെ തലയ്ക്കും മുടിക്കൊക്കെ നല്ല രീതിയിൽ തണുപ്പ് തരാൻ സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് അലർജി പ്രശ്നമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളവർ ശ്രദ്ധിച്ചിട്ട് ഉപയോഗിക്കാം. നിങ്ങൾക്ക് കഴുകാൻ ഉപയോഗിക്കാനാണ് താല്പര്യമെങ്കിൽ ആ രീതിയിൽ ഉപയോഗിക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. തേക്കുമ്പോൾ സ്കാൽപ്പിൽ നന്നായിട്ട് നിങ്ങൾ തേച്ച് കൊടുക്കുക. ഞാൻ ഇങ്ങനെ നിന്ന് തേച്ച് കഴിഞ്ഞാൽ എൻ്റെ മേത്ത് മൊത്തമാവും. അപ്പോൾ മുടി മുന്നോട്ടൊക്കെ ഇട്ടിട്ട് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ശ്രദ്ധിക്കുക, സ്കാൽപ്പിൽ നന്നായിട്ട് ആവുന്ന ഒരു രീതിയിൽ നിങ്ങൾ തേച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ താളി നിങ്ങൾ മുടിയിലേക്ക് ഒരുപാട് തേച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ സ്കാൽപ്പിൽ എല്ലായിടത്തും ഒന്ന് തേച്ച് ഒന്ന് പിഴിഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ അത് നമ്മുടെ മുടിയിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് വന്നോളും. പിന്നെ സ്കാൽപ്പിൽ ഒരിടം പോലും വിടാതെ എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിൽ നിങ്ങൾ വിരലുകൊണ്ടൊക്കെ ഒന്ന് മസാജ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എല്ലായിടത്തും എത്തുമല്ലോ. അതുപോലെ നിങ്ങൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ നിങ്ങൾ തേച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ ഈ ഒരു ഔഷധത്താളി ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും ഇല്ലെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്കിത് പിന്നെ ആഴ്ചയിൽ ഒരു 2 തവണയോ 3 തവണയൊക്കെ ഈ താളി ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. ഡെയിലി ചെയ്യരുതെന്ന് മാത്രമേ ഉള്ളൂ, കാരണം നമ്മുടെ മുടി ഒരുപാട് ഡ്രൈ ആയിപ്പോൾ. അതുകൊണ്ടാണ് ഡെയിലി ചെയ്യരുതെന്ന് പറയുന്നത്. നിങ്ങൾക്കിത് ആഴ്ചയിൽ 2 തവണയോ 3 തവണയോ 2 ദിവസം കൂടുമ്പോഴൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു താളി പാക്കായിട്ട് ഉപയോഗിക്കാം. മുടി കഴുകുന്ന രീതിയിൽ ഉപയോഗിക്കണമെങ്കിൽ ആ രീതിയിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഔഷധത്താളി ഞാൻ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. സ്കാൽപ്പിൽ തേച്ചിട്ട് ഒന്ന് പിഴിയുമ്പോൾ തന്നെ നമുക്കത് മുടിയിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് വന്നോളൂ കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ചിലപ്പോൾ നോയ്സ് വരാൻ ചാൻസ് ഉണ്ട്. ഇവിടെ നല്ല കാറ്റാണ്. അത് മാത്രമല്ല ചീവീടിൻ്റെ ശബ്ദം നന്നായിട്ടുണ്ട് കേട്ടോ. എൻ്റെ ശബ്ദത്തിനേക്കാളും കൂടുതൽ ചിലപ്പോൾ നിങ്ങൾ ചീവീടിൻ്റെ ശബ്ദമായിരിക്കും കേൾക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഔഷധത്താളി ഇതുപോലെ തന്നെ തേക്കുക. പിന്നെ നിങ്ങളൊരു 15 മിനിറ്റ് നേരം ഇതുപോലെ തന്നെ വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. തണുപ്പ് പറ്റാത്തവർ ഞാൻ എടുത്തു പറയുകയാണ്, കഴുകാൻ ഉപയോഗിച്ചാൽ മതിയെങ്കിൽ നിങ്ങൾ കഴുകാൻ ഉപയോഗിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ പാക്കായിട്ട് ഉപയോഗിക്കുക. ഒരു 15 മിനിറ്റ് നേരം വെച്ചിട്ട് നിങ്ങൾക്ക് കഴുകുക കേട്ടോ. കഴുകുന്ന സമയത്ത് നിങ്ങൾ വേറെ ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ നമുക്കിത് കെമിക്കൽ ഷാമ്പുവിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു നാച്ചുറൽ ഷാമ്പു ആണ്. നിങ്ങൾ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്താൽ മാത്രം മതി കേട്ടോ. കഴുകിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, പിന്നെ നമ്മുടെ താളിയുടെ ഒരു അംശം പോലും നമ്മുടെ മുടിയിലോ സ്കാൽപ്പിലോ ഉണ്ടാവാൻ പാടില്ല. നല്ല വൃത്തിയായിട്ട് തന്നെ നിങ്ങൾ കഴുകിയെടുക്കുക കേട്ടോ. ഇവിടെ ഒരു രക്ഷയില്ല, ഭയങ്കര കാറ്റാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇനി കഴുകുന്നൊന്നും കാണിക്കുന്നില്ല. നിങ്ങൾ നല്ല വൃത്തിയായിട്ട് തന്നെ കഴുകിയെടുത്താൽ മതി. അപ്പൊ ഔഷധത്താളി ആഴ്ചയിൽ എത്ര തവണ ഉപയോഗിക്കണം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിലൂടെ ചോദിച്ചാൽ മതി. പിന്നെ ഈ ഒരു കർക്കിടക മാസത്തെ ഈ ഒരു മഴക്കാലത്ത് നമ്മൾ ഇതുപോലത്തെയുള്ള ഔഷധത്താളിയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ഒരു റിസൾട്ട് നമ്മുടെ മുടിയിൽ അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ പറ്റുന്നവരൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടെ. ഞാൻ കാണിച്ച എല്ലാ ഇൻഗ്രീഡിയൻസും ഇല്ലെങ്കിൽ കൂടി നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ചിട്ട് നിങ്ങൾ ഈ ഔഷധത്താളി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ് ഉള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്കിനി അടുത്ത ദിവസം കാണാം.